വേണ്ടേ? കവർ എടുത്തോ? ഈ റെയിൻകോട്ട് കൊണ്ടുവരേ? അതാ കവർ. അത് കയ്യിലിട്ടോ. മതിയല്ലോ. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഡ്രാക്കുളയാ ഡ്രാക്കുള. നീ വരുന്നില്ലേ? ഇതിനെ കൂടെ നീ കാണിച്ചേ. ആ ഓ കേട്ടാ എവിടുന്നോ ഇഗ്ലൂന്ന് എങ്ങാണ്ട് വന്ന പോലെ ഉണ്ട്. പൂത്തോ? നില്ല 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 കൊടയും കൊണ്ട് പിടിക്കണോടാ. ഒരു കൈ അങ്ങ് പിടിച്ചാ മതിയടാ. അതെ പതാ കുത കുത അതെ പതാ കുത കുത. വണ്ടി വീട്ടിൽ പോവാനോ? സ്കൂളിൽ പോക്കോണം മര്യാദയ്ക്ക്. ചൂളില് ആബ്സെന്റ് ഇട്ടൊന്ന്. ഗൗതം വിജയ് ഗൗരി വിജയ്ക്കെല്ലാം ആബ്സെന്റ് ഇട്ടത്.